ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതി നമ. ഓം ദുർഗായേ നമോ നമ. ശ്രീമദ് ദേവി മഹാഭാഗവതം 1-ാം സ്കന്ധം 18-ാം അധ്യായം. ജനകോപദേശം. സൂതൻ ആ വാർത്ത കേട്ടു തന്മന്ത്രിമാരുമായി ശുചിയായി നൃപൻ പുരോഹിതനെ മുൻനിർത്തിയണഞ്ഞാൻ വ്യാസപുത്രനെ. ശ്രേഷ്ഠമാമാസനം നൽകി പൂജിച്ചു വഴിപോലുടൻ കറക്കും ഗോവിനെ നിവേദിച്ചോതി കുശലങ്ങളും. സുഖാസനസ്ഥനാം ശാന്തചിത്തൻ ശുഗനോടിങ്ങനെ ചോദിച്ചു കുശലപ്രശ്നാനന്തരം മിഥിലാപതി. ഒന്നിലും സ്പൃഹയില്ലാത്ത ഭവാൻ എന്തിങ്ങു പോരുവാൻ മഹാഭാഗ കഥിച്ചാലും വന്ന കാര്യം മുനീശ്വര. ശ്രീശുകൻ വ്യാസനെന്നോടോതി ഭൂപ ചെയ്ക ദാരപരിഗ്രഹം. സർവാശ്രമത്തിലും വെച്ചു ഗൃഹസ്ഥാശ്രമമുത്തമം. കൈക്കൊണ്ടില്ല വാക്കു ഗുരുവാകിലും ബന്ധമോർക്കയാൽ. ബന്ധമില്ലെന്നച്ഛനുരച്ചിട്ടും ചെയ്തില്ല വേളി ഞാൻ. സംശയഗ്രസ്തനായെന്നെ കണ്ടൊരാ മുനിസത്തമൻ തഥ്യമായോതി പോയാലും മിഥിലയ്ക്കാതി എന്നിയെ. വിദേഹനെന്നു വിളികൊണ്ടിടും ജനകഭൂമിപൻ വാഴുന്നു യാജ്യനായി ജീവൻ മുക്തനായങ്ങു നിർഭയം. നാടുവാഴുകിലും മായാപാശത്താൽ ബന്ധനല്ലവൻ. വനവൃത്തിയഴും നീ എന്നിട്ടും പേടിപ്പതെന്തിനായി. നൃപശാർദൂലനവനെ കണ്ടു മോഹം ത്യജിക്ക നീ. വേട്ടാലും പിന്നെയല്ലെങ്കിൽ ചോദിക്കൂ നൃപനോടു നീ. കഥാവശേഷമാക്കും നിൻ മനസ്സന്ദേഹമാ നൃപൻ. നൃപനോതുവതും കേട്ടുപോന്നാലും തരസാ സുതാ. ഏവം പിതൃ ആജ്ഞയാൽ പോന്നേൻ മിഥിലയ്ക്കിങ്ങു ഞാൻ നൃപ. മോക്ഷമിച്ഛിക്കുമെൻ കൃത്യം ചൊന്നാലും രാജശേഖര. തപം തീർത്ഥം വ്രതം യജ്ഞം സ്വാധ്യായമിവയോ തഥാ. ജ്ഞാനമോ മുക്തിതൻ ഹേതു എന്നുരയ്ക്കുക ഭൂപതേ. ജനകൻ മോക്ഷേച്ഛുവായ വിപ്രന്റെ കർത്തവ്യം കേട്ടുകൊള്ളുക നീ. ഗുരുവിൻ കീഴാദ്യമുപനീതനായി മറയോതുക. വേദവേദാന്താദി പഠിച്ചേകണം ഗുരുദക്ഷിണ. പിന്നെ സമാവൃത്തനായി ഗാർഹസ്ഥ്യത്തെ സ്വീകരിക്കണം. സന്തുഷ്ടനായാശയന്യേ ശുചിയായി പാപഹീനനായി. അഗ്നിഹോത്രാദിയാം സ്വന്തവൃത്തിയിൽ പതരാതെ താൻ. പുത്രപൗത്രന്മാരുമായി വാണു പിന്നെ വനസ്ഥനായി. തപസ്സാൽ കാമാദിവെന്നു പുത്രൻ ഏൽപ്പിച്ചു ഭാര്യയെ. വിധി പോലഗ്നിയെ സർവം തന്നിലർപ്പിച്ചു ശുദ്ധനായി. വൈരാഗ്യം വന്നിടിൽ സന്യാസത്തെയും സ്വീകരിക്കണം. വിരക്തനാകിലേ സന്യാസത്തിനർഹത വന്നിടൂ. വേദോക്തമിതു താൻ സത്യം മറിച്ചല്ലെന്നതെൻ മതം. 48 സംസ്കാരം വേദം ചൊല്ലുവതായി മുനേ. മഹാത്മാക്കൾ കഥിക്കുന്നു ഗൃഹസ്ഥൻ അതിൽ 40. മുമുക്ഷുവിനാണു ബാക്കി 8 ശമദമാധികം. ആശ്രമം വിട്ടാശ്രമത്തിൽ ചൊൽവതേ ശിഷ്ടശാസനം. ശുകൻ ജ്ഞാനവിജ്ഞാനസംഭൂതം വൈരാഗ്യം ഹൃദി വന്നിടിൽ. വേണമോ മറ്റാശ്രമങ്ങൾ പാടില്ലേ കാട്ടിൽ വാഴുവാൻ. ജനകൻ കരുത്തന്മാരിന്ദ്രിയങ്ങൾ ചൊൽപ്പടിക്കവ നിന്നിടാ. പലേ വികാരവും പാകം വരാത്തോരിൽ വളർന്നിടും. സുഖിക്കാനുണ്ണുവാൻ മക്കളുണ്ടാവാൻ ശയ്യയേറുവാൻ. വികാരം വന്നുയർന്നെങ്കിൽ സാധ്യമോ യതിയാവുകിൽ.
ഊക്കേറും വാസനാജാലം തളരുന്നില്ലൊരിക്കലും. ക്രമേണയായി താനതിനാൽ അവയെ കീഴടക്കണം. മേലെയുറങ്ങിയാൽ വീഴും, വീഴാതാഴെ കിടക്കുകിൽ. സന്യസിച്ചോൻ പിഴച്ചാലോ പിന്നെയില്ലൊരു മാർഗവും. ചുവട്ടിൽ നിന്നും കൊമ്പിന്മേലേക്കു മന്ദമിരച്ചു താൻ ഏറിയെത്തുന്നു സസുഖം പഴത്തിന്മേലെറുമ്പുകൾ. വിഘ്നഭീയന്യെ പാറിപ്പറന്നെത്തും വിഹംഗമം. തളർന്നുപോം വിശ്രമിച്ചു സുഖിക്കുന്നിതെറുമ്പുകൾ. ഒതുക്കാൻ പണി സാമാന്യർക്കു മനസ്സിനെ. ആശ്രമാനുക്രമത്തിൽ താനതിനെ കീഴടക്കണം. ആത്മജ്ഞനാം ശാന്തചിത്തൻ ഗൃഹസ്ഥാശ്രമിയെങ്കിലും ലാഭലാഭങ്ങളെ തുല്യം നണ്ണുന്നു പതരാതെ താൻ. ദുശ്ചിന്തയേതും കൂടാതെ ചെയ്യേണ്ടും കർമ്മമൊക്കെയും ചെയ്താത്മലാഭസന്തുഷ്ടൻ മുക്തനാകുമസംശയം. രാജ്യം ഭരിപ്പോനെന്നാലും ജീവൻ മുക്തതയാർന്നു ഞാൻ. യഥാകാമം വരിക്കുന്നു ബദ്ധനാവാതെ കാൺക നീ. ഭുജിപ്പൂ വിവിധം ഭോഗം, ചെയ്വോ കാര്യം പലേതരം. എന്നെപ്പോൽ തന്നെ ജീവിച്ചു നിനക്കും മുക്തനായിടാം. അദൃശ്യത്തെ ദൃശ്യവസ്തു നൂനം ബന്ധിപ്പതെങ്ങനെ. ദൃശ്യങ്ങൾ പഞ്ചഭൂതങ്ങൾ, അവയ്ക്കുള്ള ഗുണങ്ങളും. ആത്മാവൂഹത്തിനാൽ ഗമ്യം, ദൃശ്യമല്ലാതൊരിക്കലും. നിർലേപമായി നിർവികാരമാമതെങ്ങനെ ബദ്ധമാം. പെരുതാം സുഖദുഃഖങ്ങൾക്കെല്ലാം ഹേതുമനസ്സുതാൻ. അതു നിർമ്മലമായെങ്കിൽ എല്ലാം നിർമ്മലമായി ദ്വിജ. സർവതീർത്ഥങ്ങളും ചുറ്റി വീണ്ടും വീണ്ടും കുളിക്കലും. ചിത്തത്തിൻ ചെളി പോവാത്തവരേക്കെല്ലാം നിരർത്ഥകം. ദേഹമല്ലിന്ദ്രിയവുമല്ലല്ല താൻ ദേഹിയും ശുക. ബന്ധമോക്ഷങ്ങൾക്കു ഹേതു മനുഷ്യർക്കു മനസ്സുതാൻ. സദാ ശുദ്ധൻ മുക്തനാത്മാവതെന്നും ബന്ധമായി വരാ. ബന്ധമോക്ഷങ്ങൾ ഹൃത്തിൽ താൻ ബന്ധമെങ്ങതടങ്ങുകിൽ. ശത്രു മിത്രമുദാസീനമെന്നീ ഭേദം മനോഗതം. രണ്ടെന്ന ഭാവത്താൽ ഭേദ ഏകാത്മകത്വത്തിലെങ്ങതും. ജീവൻ ഞാൻ ബ്രഹ്മവും ഞാൻ താനില്യതിൽ ശങ്കയേതുമേ. ഭേദബുദ്ധി ജനിക്കുന്നു സംസാരത്തിൽ കളിക്കവേ. അവിദ്യതാൻ ഭേദബുദ്ധി വിദ്യഭേദം ത്യജിപ്പതും. വിദ്യാവിദ്യകളെന്തെന്നു സമർത്ഥന്മാർ ധരിക്കണം. വെയിലില്ലാതെ തണലിൻ സുഖബോധമുദിക്കുമോ. അവിദ്യയില്ലാതതുപോൽ വിദ്യയെയുമറിഞ്ഞിടാ. ഗുണം ഗുണത്തിൽ വർത്തിപ്പൂ ഭൂതങ്ങളുമതേവിധം. ഇന്ദ്രിയം വിഷയത്തിങ്കലാത്മാവിന്നിവ ബന്ധമോ. വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നു ലോകരക്ഷയ്ക്കു നീതികൾ. അല്ലാഞ്ഞാൽ ബൗദ്ധരെ പോലെ ലോകം ധർമ്മം ത്യജിച്ചിടും. ധർമ്മം നശിച്ചാൽ വർണ്ണാചാരങ്ങളെല്ലാം നശിച്ചുപോം. അതിനാൽ വേദനിർദ്ദിഷ്ടം ചരിപ്പോർക്കണയും ശുഭം. ശുകൻ ഭവാനി ചൊന്നതെല്ലാം താൻ കേട്ടിട്ടും രാജശേഖര. സംശയം ബാക്കിയാവുന്നു കുറയുന്നില്ലൊരിക്കലും. അധർമ്മബഹുളം ഹിംസ വേദധർമ്മത്തിലില്ലയോ. വേദോക്തമീ ധർമ്മമഹോ മുക്തിയേകുന്നതെങ്ങിനെ. പ്രത്യക്ഷത്തിലനാചാരം സോമപാനം നരാധിപ. അതുപോൽ താൻ ജന്തുഹിംസ മാംസഭക്ഷണവും തഥാ. സൗത്രാമണി പ്രോക്തമല്ലീ സത്യമായി മദ്യപാനവും.
ചൂതാട്ടവും പലേ മട്ടിൽ നടത്തേണ്ടും വ്രതങ്ങളും ഉണ്ടായിപ്പോൽ പണ്ടു ശരബിന്ദുവെന്നൊരു ഭൂപതി. ധർമ്മിഷ്ഠൻ സത്യവാൻ യജ്ഞം ചെയ്വോൻ ദാനങ്ങൾ ചെയ്വവൻ. ധർമ്മം തെറ്റി നടപ്പോരെ ശിക്ഷിപ്പോൻ ധർമ്മരക്ഷകൻ. ഒട്ടേറെ ചെയ്തുപോൽ യജ്ഞം ഭൂരി ദക്ഷിണയൊത്തവൻ. ചർമ്മങ്ങൾ തൻ കുന്നുകൂടി വിന്ധ്യാചല സമാനമായി. അതിന്മേൽ മഴ പെയ്തുണ്ടായിപ്പോലും ചർമ്മണ്വതീ നദി. ആ രാജാവും വിണ്ണുപോകി നേടി ശാശ്വത കീർത്തിയും. ഈ മട്ടാം വേദധർമ്മത്തിൽ തരിമ്പും കൊതിയില്ലമേ. സ്ത്രീ സംഗത്താൽ സദാ ഭോഗ സൗഖ്യം തേടുന്നു മാനവർ. കേഴുന്നോ തദഭാവത്തിൽ അവരെങ്ങനെ മുക്തരാം. ജനകൻ അഹിംസയായി പ്രകീർത്തിപ്പൂ യജ്ഞത്തിൽ പെട്ട ഹിംസയെ. ഉപാധി കൊണ്ടേയാവുള്ളൂ ഹിംസ മറ്റായിടാ ദൃഢം. വിറകിൻ ചേർച്ചയാൽ മാത്രം വർത്തിപ്പൂ ധൂമമഗ്നിയിൽ. തനിച്ച കനലിൽ കാണാ പുകയെന്നതു നിശ്ചയം. അഹിംസയായി താൻ കണ്ടാലും വേദോക്തം ഹിംസയെ തഥാ. രാഗികൾക്കതു താൻ ഹിംസ വിരാഗിക്കതഹിംസയും. രാഗാഹങ്കാരങ്ങളന്യേ ചെയ്യും കർമ്മങ്ങളൊക്കെയും. ചെയ്യാത്തവയ്ക്കൊക്കുമെന്നായി ചൊൽവൂ വേദജ്ഞരായവർ. യജ്ഞങ്ങളിൽ ഗൃഹസ്ഥന്മാർ ചെയ്യും ഹിംസയുമവ്വിധം. രാഗമില്ലാതഹങ്കാരം വിട്ടു ചെയ്യുന്നതാകിലോ. ആജിതേന്ദ്രിയരാം മോക്ഷേച്ഛുക്കൾക്കതുമഹിംസതാൻ. 18-ാം അധ്യായം സമാപ്തം. 19-ാം അധ്യായം ശുഗവിവാഹം. ശ്രീശുഗൻ: സന്ദേഹമുണ്ടിനിയുമെൻ മാനസത്തിൽ നൃപോത്തമ. മായാമധ്യത്തിൽ നിന്നിട്ടുമൊരാൾ നിസ്പൃഹനാവുമോ. ശാസ്ത്രജ്ഞാനവുമൗവണ്ണം നിത്യാനിത്യവിചാരവും. നേടിയിട്ടും മോഹമുണ്ടാവുന്നെങ്കിൽ മുക്തതയെങ്ങനെ. മനസ്സിന്നിരുൾ പോക്കാനായി ശാസ്ത്രപാഠമശക്തമാം. ദീപത്തിൽ വാർത്തയാൽ മാത്രം ഇരുട്ടില്ലാതെയാകുമോ. ഏതു ജീവിയെയും വിദ്വാൻ ദ്രോഹിക്കരുതു സർവദാ. അതെങ്ങനെ ഗൃഹസ്ഥനു സാധിക്കും നൃപപുങ്കവ. ശമിച്ചില്ലാശവിത്തത്തിൽ തവ രാജ്യസുഖേച്ഛയും. പോരിൽ ജയേച്ഛയും പിന്നെ മുക്തനെന്നോതിടാവതോ. താപസങ്കൽ സാധുബുദ്ധി ചോരരിൽ ചോരബുദ്ധിയും. താനന്യൻ ഭാവവും വയ്ക്കു അങ്ങെങ്ങനെ വിദേഹനാം. എരിവും പുളിയും കയ്പും നല്ലതും ചീത്തയും ഭവാനറിയുന്നു. ശുഭത്തിൽ പോലശുഭത്തിൽ സുഖിക്കുമോ. അങ്ങേക്കും കാണുവാനുണ്ടു ജാഗ്രത് സ്വപ്ന സുഷുപ്തികൾ. കാലഭേദങ്ങളും പിന്നെ സന്യാസാവസ്ഥയെങ്ങനെ. ആനതേരശ്വവും കാലാൾ പടയും നിൽപ്പു ചൊൽപ്പടി. ഏവർക്കും സ്വാമി ഞാനെന്ന തോന്നലില്ലേ കഥിക്ക നീ. സുഖമുണ്ണുന്നു നീ മുത്തുമാതിയും പൂണ്ടിടുന്നു നീ. പാമ്പും മാലയുമങ്ങേക്കു തുല്യമാണോ നരോത്തമ. പുല്ലും കല്ലും പൊന്നുമെല്ലാം വിമുക്തൻ ഒരുപോലെയാം. എല്ലാം അഭേദമായി കാണും ചെയ്യും ഹിതവുമേതിനും. രമിക്കുന്നില്ലൻ മനസ്സു ഗൃഹധാരാദിയൊന്നിലും. ഏകാകിയായി നിസ്പൃഹനായി ചരിക്കാനാഗ്രഹിക്കയാം. നിസ്സംഗനായി നിർമ്മമനായി
മാനെപ്പോൽ കായ്കിഴങ്ങുകൾ തിന്നുകൊണ്ടേവമൊറ്റയ്ക്കു കഴിക്കാനാണു വാഞ്ചമേ. ഗുണാതീതൻ രാഗബുദ്ധി ഇല്ലാത്തോനാമെനിക്കഹോ, ഗൃഹവും ധനവും നല്ല ഭാര്യയെ കൊണ്ടുമെന്തുവാൻ. രാഗബുദ്ധി പലേ മട്ടും വെച്ചു പോറ്റുന്നു നീ നൃപ, വിമുക്തനെന്നും വാദിപ്പൂ ഭള്ളാണെല്ലാമിതൻ മതം. ചിലപ്പോൾ ശത്രുവിൻ ചിന്ത, ചിലപ്പോൾ ധനചിന്തയും, വേറൊരിക്കൽ സൈന്യചിന്ത, ചിന്ത വിട്ടെന്നിരിപ്പു നീ. വൈഖാനസന്മാർ മുനിമാർ മിതാഹാരർജിതവ്രതർ, അസത്യമെന്നറിഞ്ഞിട്ടും വിഷയത്തിൽ ഭ്രമിക്കയാം. നിൻകുലത്തിൽ പിറക്കുന്നോർക്കുണ്ടാം കൃത്രിമമായ പേർ, വിദേഹരെന്നന്യഥാ ഞാൻ കാണുന്നില്ലർത്ഥമൊന്നിനും. മൂർഖന്നു വിദ്യാധരൻ, അജന്മാന്തനു ദിവാകരൻ, ലക്ഷ്മീധരൻ ദരിദ്രന്നു പേരിതൊക്കെ നിരർത്ഥകം. നിൻകുലത്തിൽ പിറന്നോരാം പണ്ടത്തെ നൃപരൊക്കെയും കർമ്മത്താലല്ലതാൻ പേരാൽ വിദേഹരിതിവിഖ്യരായി. ഉണ്ടായി പോൽ നിൻകുലത്തിൽ നിമിയെന്നൊരു മന്നവൻ, നിമന്ത്രിച്ചിതു യജ്ഞാർത്ഥം ആ രാജർഷി വസിഷ്ഠനെ. കുലാചാര്യൻ മുനിശ്രേഷ്ഠൻ നൃപനോടന്നുരച്ചുപോൽ, യജ്ഞാർത്ഥമിന്ദ്രൻ കൽപ്പിച്ചു വിളിച്ചിട്ടുണ്ടു ഭൂപതേ. ഇന്ദ്രയജ്ഞം മുഴുപ്പിച്ചു തവ യജ്ഞം തുടങ്ങിടാം, കോപ്പോരോന്നും മെല്ലെ മെല്ലെ അത്രത്തോളമൊരുക്കുക. ഏവമോദിഗമിച്ചാൻ ദേവേന്ദ്രയജ്ഞത്തിനമ്മുനി, ഗുരുവായന്യനെ വിളിച്ചവൻ ചെയ്യിച്ചു യജ്ഞവും. ഈ വാർത്ത കേട്ടുഗ്രകോപം പൂണ്ടൊരമ്മുനി, ഭൂവനെ ശപിച്ചാൻ. വീണുപോകട്ടെ നിൻ ദേഹം ഗുരുനിന്ദക, ശപിച്ചു നിമിയും നിന്റെ ദേഹവും വീണുപോയിടും. മരിച്ചാരവരന്യോന്യം ശാപത്താലെന്നു കേട്ടു ഞാൻ. വിദേഹനേവം ഗുരുവെ ശപിച്ചെന്നതുമെങ്ങനെ, എല്ലാം തമാശയായി മാത്രം തോന്നുന്നു നൃപസത്തമാ. ജനകൻ സത്യമങ്ങുന്നോതിയതു മിഥ്യയല്ലിത്തിരിക്കുമേ, എന്നാലും പൂജ്യഗുരുവാം വ്യാസൻ ചൊന്നതുമുണ്മതാൻ. പിതൃസംഗം കൈവെടിഞ്ഞു കാട്ടിൽ പോകാൻ കൊതിപ്പു നീ, മൃഗങ്ങളൊത്തുള്ള സംഘമെന്നാലും തത്ര നിശ്ചയം. ഭൂതങ്ങളഞ്ചെങ്ങുമില്ലേ വാഴാമോ സംഘമെന്നിയെ, ആഹാരാർത്ഥം ചിന്ത വേണ്ടേ സദാ നിശ്ചിന്തനാവതോ. ദണ്ഡാജിനങ്ങൾ തൻ ചിന്ത കാട്ടിലും വിട്ടുപോകുമോ, അമ്മട്ടിലെ രാജ്യകാര്യത്തിങ്കലും ചിന്തയുള്ളുമേ. തെറ്റിദ്ധരിച്ചും ശങ്കിച്ചും ഇത്ര ദൂരം നടന്നു നീ, അതൊന്നുമില്ലിങ്ങതിനാൽ സദാ ഞാൻ ശങ്കയറ്റവൻ. സുഖമായിട്ടുറങ്ങുന്നു സുഖമുണ്ണുന്നു ഞാൻ മുനേ, ബന്ധനല്ലിഹ ഞാനെന്ന ബുദ്ധിയാൽ ഞാൻ സദാ സുഖി. സദാ ദുഃഖിക്കയാണങ്ങു ബദ്ധനെന്നുള്ള ചിന്തയാൽ, ആശങ്ക വിട്ടു സുഖിയായി വാഴ്ക നീ സാവധാനനായി. ഈ ദേഹമെൻ്റേതാണെന്ന തോന്നൽ താൻ ബന്ധമങ്ങനെ, ദേഹം ധനം രാജ്യമൊന്നും എൻ്റേതല്ലെന്നു മുക്തിയും. സൂതൻ ജനകൻ തൻ വാക്കു കേട്ടു ശുകൻ സംപ്രീതചിത്തനായി, വിട ചോദിച്ചുടൻ ചെന്നാൻ വ്യാസൻ തന്നുത്തമാശ്രമം. തിരിച്ചെത്തിയ തൻ പുത്രൻ തന്നെ കണ്ടതിതുഷ്ടനായി, പുൽകിച്ചുംബിച്ചു മൂർധാവിൽ ചോദിച്ചു കുശലം മുനി.
അച്ഛൻ തന്നൊപ്പമാരമ്യാശ്രമത്തിൽ ശാന്തനായി ശുഗൻ പാർത്താൻ. വേദാധ്യയന സമ്പന്നൻ ശാസ്ത്രവിശാരദൻ, നാടുവാഴും മഹാത്മാവാം വിദേഹൻ തൻ്റെ മട്ടുകൾ കാൺകയാൽ തത്ര വാണാൻ ശ്രീശുഗൻ പാരം കൃതാർത്ഥനായി. യോഗമാർഗസ്ഥനെന്നാലും വേട്ടാൻ പീവരിയ ശുഗൻ സൗന്ദര്യ സർവസ്വമായ പിതൃക്കളുടെ പുത്രിയെ ജനിപ്പിച്ചാൻ. ശുഗൻ 4 പുത്രന്മാരെ സ്വപത്നിയിൽ, കൃഷ്ണൻ, ഗൗരപ്രഭൻ, ഭൂരിദേവശ്രുതനുമങ്ങനെ. അവർക്കുണ്ടായി പിന്നീടു കീർത്തി എന്നൊരു പുത്രിയും, വിഭ്രാജപുത്രനണുഹൻ നേകിനാനവളെ ശുഗൻ. അണുഹന്റെ മകൻ ശ്രീമാൻ ബ്രഹ്മദത്തൻ പ്രതാപവാൻ, ബ്രഹ്മജ്ഞൻ പൃഥ്വീപാലൻ ശുഗൻ തൻ മകൾ പെറ്റവൻ. ഒരു നാൾ നാരദൻ ചെന്നങ്ങുപദേശിക്കയാലവൻ ഉത്തമജ്ഞാനവും ശ്രേഷ്ഠം യോഗമാർഗവുമാർന്നുടൻ. രാജ്യം പുത്രങ്കലർപ്പിച്ചിട്ടണഞ്ഞാൻ ബദരീവനം, ശ്രീനാരദന്റെ കനിവാൽ മായാബീജം ലഭിക്കയാൽ. ആശുമുക്തിദമാം ജ്ഞാനം അവനുണ്ടായി നിരർഗളം. സ്വപിതാവിനെയും വിട്ടു ശുഗനും സംഗഹീനനായി കൈലാസോപരി ചെന്നാശു മഹാധ്യാനത്തിൽ വാഴ്കവേ. പൊങ്ങിനാനദ്രിശൃംഖത്തിൽ നിന്നും പരമസിദ്ധനായി, വെട്ടിത്തിളങ്ങിനാൻ വാനിൽ സൂര്യൻ പോലാ മഹാപ്രഭൻ. രണ്ടായി പിളർന്നു ഗിരിശൃംഗവും ഉത്പതനത്തിനാൽ, ഉത്പാദമുണ്ടായി പലതും തഥാവാനോർ പുകഴ്ത്തവേ. കത്തിജ്വലിക്കും തേജസ്സാൽ രണ്ടാം സൂര്യൻ കണക്കിനെ പൊങ്ങിനാൻ വാനിലേക്കാശു വായുപോൽ ശ്രീശുകർഷിയും. മകൻ വേർപെട്ട ദുഃഖത്താൽ വ്യാസൻ വാവിട്ടുകൊണ്ടുടൻ തിരഞ്ഞു ഗിരിശൃംഗത്തിൽ ശുഗനുണ്ടായിരുന്നിടം. വ്യാസനെ ദീനനായേവം കരഞ്ഞേറെ തളർന്നതായി കണ്ടു സർവഗനാം സാക്ഷി മറുശബ്ദം മുഴക്കിനാർ. ഇന്നും കേൾക്കാം വ്യക്തമായ ഗിരിശൃംഗത്തിൻ മാറ്റൊലി, അഴലാൽ കണ്ണുനീർ വാർത്തും പുത്രപുത്രേതി ചൊല്ലിയും. വേർപാടാലുഴലും വ്യാസൻ തന്നെ കണ്ടു മഹാശിവൻ. എഴുന്നള്ളിക്കതിച്ചാന പാരാശര്യനോടിങ്ങനെ, വ്യാസ കേഴായ്ക നീ നിന്റെ യോഗവിത്തമനാം മകൻ. അണഞ്ഞാൻ ബ്രഹ്മരൂപത്വം ജ്ഞാനഹീനർക്കു ദുർലഭം. ഇണ്ടൽപ്പെടായ്ക പുത്രന്റെ പേരിൽ ബ്രഹ്മജ്ഞനാം ഭവാൻ. അപുത്രനെ കൊണ്ടു പുണ്യശ്ലോക വർദ്ധിച്ചു നിൻ പുകൾ. വ്യാസൻ വിട്ടുമാറുന്നില്ല ശോകം ചെയ്വതെന്തു ജഗത്പദേ. തീർന്നില്ല മകനെ കണ്ടൻ കണ്ണിൻ കൊതിയ ശേഷവും. മഹാദേവൻ കാൺക നിൻ പാർശ്വത്താൽ അഴകോലും സുതാകൃതി, അതു നോക്കി ശോകമാശു സന്ധ്യജിക്ക മുനീശ്വര. സുതൻ ദീപ്തിമത്താം സുതച്ഛായ തത്ര കണ്ടു തഥാ മുനി. വരവും നൽകി ദേവേശൻ മറഞ്ഞാൻ തത്ര താൻ തഥാ. മഹാദേവൻ മറയവേ വ്യാസൻ പരമദുഃഖിതൻ, സ്വാശ്രമം പൂകിനാൻ വേർപാടിങ്കൽ നോവുന്ന ഹൃത്തൊടും. 19-ാം അധ്യായം സമാപ്തം. അമ്മേ ശ്രീ മഹാമായേ ഓം മാത്രേ നമഃ.